എന്ന വിഷയത്തെ ആസ്പദമാക്കി കടന്നുവന്ന് ടെക് ചാനലുകളുടെ പ്രാധാന്യം നഷ്ടപ്പെട്ടു തുടങ്ങുമ്പോഴും തന്റെ വ്യത്യസ്തതയിലൂടെ അവതരണ ശൈലിയിലൂടെ സഹോദരിയായ ഡ്യൂഡിക്കൊപ്പം പ്രേക്ഷകരെ ചിരിപ്പിക്കുന്ന ഒരാൾ കാലത്തിന് സുപരിചിതനായി മാറി. ഞാൻ ക്യാമറയ്ക്ക് മുമ്പിൽ മാത്രമല്ല, ഞങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ്, അത് മാത്രമാണ് നിങ്ങളോട് പങ്കുവെക്കുന്നതെന്ന് ഓരോ വീഡിയോകളിലൂടെയും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന വിനോദങ്ങളുടെ പർദീസയിലേക്ക്, അവയുടെ അൺബോക്സിംഗിലേക്ക് നമ്മെ വരവേൽക്കുന്ന, പിടിച്ചിരുത്തുന്ന കേരളത്തിന്റെ യൂട്യൂബ് കമ്മ്യൂണിറ്റിയിലെ പകരം വയ്ക്കാൻ പകരക്കാരില്ലാത്ത ചാനൽ. ടെക് മാത്രമല്ല, അതിനിടയ്ക്ക് വ്ളോഗുകളും പ്രാങ്കുകളും എന്ന് വേണ്ട ഓരോ മലയാളികളെയും അവരുടെ സാധാരണ ജീവിത സാഹചര്യങ്ങളിലേക്ക് അവർ ഏറ്റെടുത്ത ചാനൽ, അവർ ഇഷ്ടപ്പെടുന്ന ചാനൽ, ഏട്ടനും അനിയത്തിയും തമ്മിലുള്ള സ്നേഹം കൊണ്ട് പടർന്നുകൊണ്ടിരിക്കുന്ന ചാനൽ. ക്ലാസ്സിൽ പോകുമ്പോൾ കളിയാക്കലുകളും പരിഹാസങ്ങളും ഏറ്റുവാങ്ങി പിന്നീട് അവർക്ക് മുമ്പിൽ തലയുയർത്താൻ ഒരു യുവാവ്